ഓക്കെ ഓക്കെ. തുടങ്ങിയിട്ടില്ല. ഓക്കെ മാഡം. हरे कृष्णा. हरे कृष्णा माताजी. हरे कृष्णा माताजी. हरे कृष्ण माताजी. हरे कृष्ण हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഈ അധ്യായം പുതിയ. ഹരേ കൃഷ്ണ. 13 മുതൽ 18 വരെയുള്ള അധ്യായം നമ്മൾ പറഞ്ഞു ഏത് യോഗത്തിലാണ് വരുന്നത്? 13 മുതൽ 18 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാണ്? ജ്ഞാനയോഗത്തിൽ അല്ലെ. അതാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. ജ്ഞാനയോഗം തുടങ്ങാണെന്ന്. 18 വരെയുള്ള അധ്യായം. ഇനി അടുത്തത് ജ്ഞാനയോഗമാണ്. അപ്പൊ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കണ്ടത്? പരിപൂർണതയുള്ള ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണെന്നുള്ള ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നുണ്ട് അല്ലെ. കൂടുതൽ പരിപൂർണതയുള്ളവര് ഏത് ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളത്? ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറഞ്ഞല്ലേ. വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ള ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ എന്തും കൂടി പറഞ്ഞു? ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ജീവിക്കാനുള്ള കൃപ. എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ അവർക്ക് എന്താണ് കുറച്ച് സമയം പിടിക്കും ചുറ്റി കറങ്ങി വരണം. ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്കും പ്രാപിക്കാം. പക്ഷെ അവർക്ക് എന്താണ് എളുപ്പത്തിൽ സാധിക്കില്ല എന്നുള്ളത്. ഇനി ഭഗവാൻ എന്ത് പറഞ്ഞു? പിന്നെ ഭക്തന്റെ ഗുണങ്ങളും പറഞ്ഞു. ഭക്തി എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതും പറഞ്ഞിട്ടില്ല അല്ലെ. നമ്മുടെ സംശയങ്ങളൊക്കെ തീർന്നു. എങ്ങനെയൊക്കെയാണ് നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ എങ്ങനെയൊക്കെ ചെയ്തിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. എങ്ങനെയൊക്കെ പറഞ്ഞത്? ആദ്യം തന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? സ്വമനത്താലെ ചെയ്യാം. നമ്മള് ആരും പറയാതെ നമ്മൾ തന്നെത്താനെ ചെയ്യാം. അങ്ങനെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് നാമജപവും കാര്യങ്ങളൊക്കെ നമ്മൾ ആരും പറയാതെ തന്നെ ചെയ്യും നമ്മളെ ഇഷ്ടത്തിന്. അത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് രണ്ടാമത്തെ കാര്യം ഭഗവാൻ പറഞ്ഞു എങ്ങനെ ചെയ്യാം? നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാം. മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യും.
രണ്ടാമത്തത്. ഇപ്പൊ നമുക്ക് അതിൽ ഭയങ്കര താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഡെയിലി നമ്മളൊരു ടൈം ടേബിൾ പോലെ അഭ്യാസം എന്നാ പറയണത് അല്ലെ? അഭ്യാസത്തിലൂടെ ചെയ്ത് നമുക്ക് എന്ത് വരും? നമ്മൾ പതുക്കെ അതിലേക്ക് എത്തും. രണ്ടാമത്തെ. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ മൂന്നാമത്തത് പറഞ്ഞു, എനിക്ക് വേണ്ടി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ സഹായിക്കുക, പിന്നെ സ്ഥാപനങ്ങൾ പണിയാൻ സഹായിക്കുക, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങള്, പിന്നെ അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്യാം? സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ചെയ്യാം. ഇതൊക്കെ ഭക്തി കൂടെ ചെയ്യാൻ സാധിക്കും. ഈ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഒരു വഴി ഭഗവാൻ കൊടുത്തു. എന്താ നാലാമത്തെ പറഞ്ഞത്? കർമ്മഫലങ്ങളും ത്യജിച്ച് നമ്മൾ എന്ത് ചെയ്യാം? സാമൂഹ്യ സ്ഥാപനങ്ങള്, സോഷ്യൽ വർക്കുകൾ ചെയ്യും അല്ലെ? സാമൂഹ്യ സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുമ്പോ ഇതെങ്ങനെ ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. അതെ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മള് ആശുപത്രികള്, സാമൂഹ്യ സ്ഥാപനങ്ങള്, ഇങ്ങനത്തെ ഒക്കെ സംഘടനകളിൽ നമ്മൾ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? മനഃശുദ്ധി വരും. മനഃശുദ്ധി വരുമ്പോ പതുക്കെ മനസ്സ് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് കടക്കും? നമ്മൾ പതുക്കെ ഭക്തിയിലേക്ക് കടക്കും. അപ്പൊ വഴി ഏതേ ഉള്ളൂ ഭഗവാനെ പ്രാപിക്കാൻ? ഭക്തി മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ഭക്തി കൂടെ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ഒരു മെത്തേഡ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണ് എന്ത്? സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്. ആ സോഷ്യൽ വർക്ക് അതിൽ കൂടെ നമുക്ക് എന്ത് സാധിക്കും? അപ്പൊ ഇതിലേക്ക് തിരിയാൻ സാധിക്കും. ആ വഴി കൂടെ പോയാലും ഇങ്ങോട്ട് കടക്കാം. ഇനി അതും പറ്റാത്തവർക്ക് ഭഗവാൻ എന്ത് പറഞ്ഞു? എന്നെ കുറിച്ച് പഠിക്കാൻ പറഞ്ഞു അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ 4-5 കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. നമുക്ക് ഒരു ഭക്തൻ എന്തൊക്കെ ഗുണങ്ങളാണ് ഭഗവാന് വേണ്ടത്? സമഭാവനയോടെ ആയിരിക്കണം, മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല, എല്ലാറ്റിനെയും ഒരേപോലെ കാണാൻ സാധിക്കുക, എല്ലാ ജീവജാലങ്ങളോടും എന്താ പറയണ്ടത്? മനോഭാവം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? സമഭാവനയോടെ, സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കണം. പിന്നെ ദുഃഖവും സുഖവും വന്നാലും നമ്മൾ എന്ത് കാണാൻ പാടില്ല? നമ്മളെ സമചിത്തത കൈവടിയാൻ പാടില്ല. പിന്നെ ശീതോഷ്ണങ്ങള്, സുഖദുഃഖങ്ങള്, മാനം അപമാനം, ശത്രുക്കളെ മിത്രങ്ങളെ ഇവരൊക്കെ നമ്മൾ ഒരുപോലെ കാണാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ കുറെ പറഞ്ഞു. അത്തരത്തിലുള്ള വ്യക്തി ഒരു നല്ലൊരു ഭക്തനാണെന്ന്, ഭക്തനാണ്, ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അല്ലെ? എനിക്ക് പ്രിയങ്കരനാണെന്ന് പറഞ്ഞു ഇവരൊക്കെ. അത് കണ്ടിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? ഭക്തിയുത സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു? നാശരഹിതമാണെന്ന് പറഞ്ഞു അല്ലെ? ലാസ്റ്റ് ഭഗവാൻ അങ്ങനെയല്ലേ പറഞ്ഞു നിർത്തുന്നത്? ഈ നാശരഹിതമായിട്ടുള്ള ഭക്തിയുത സേവനം അല്ലെ? അത് ഒരിക്കലും നശിക്കാത്തതാണെന്ന് അങ്ങനെയല്ലേ പറഞ്ഞത് ലാസ്റ്റ്? എല്ലാവരും ഭക്തിയുത സേവന മാർഗം നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ കൊണ്ട് വിശ്വാസത്തോട് ഭക്തിയുത സേവനം നാശരഹിതമാണ്. എന്തുകൊണ്ടാണ് നാശരഹിതം എന്ന് പറയാൻ കാരണം? അത് എന്തിന്റെ പ്രവർത്തനമാണ്? ഭക്തിയുടെ സേവനം എന്തിന്റെ പ്രവർത്തനമാണ്? ആത്മാവിന്റെ പ്രവർത്തനമാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിനെന്ത് പറയുന്നത്? നാശരഹിതമാണെന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം നാശരഹിതമാണ്, കാരണം അത് ആത്മാവിന്റെ പ്രവർത്തനമാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ അധ്യായം 12 അവസാനിക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് യോഗം കഴിഞ്ഞു? അവിടെ ഭക്തി യോഗം കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ തുടങ്ങുന്നത് ഇന്ന് മുതൽ ജ്ഞാനയോഗം തുടങ്ങുന്നത് മുതലല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം നേടാൻ ആളില്ലല്ലോ നമ്മളിലിപ്പോ. ജ്ഞാനം നേടാൻ വന്നപ്പോൾ ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം തുടങ്ങും ജ്ഞാനയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, കൃഷ്ണ, എനിക്ക് എന്തൊക്കെ അറിയണം? പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം,
ക്ഷേത്രത്തെ കുറിച്ചറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ചറിയണം, ജ്ഞാനത്തെ കുറിച്ചറിയണം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണോ അതിനെ കുറിച്ചറിയണം. ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അറിയാൻ ആരാഗ്രഹം പ്രകടിപ്പിക്കാണ് ഇവിടെ? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കാണ്. അപ്പൊ പ്രകൃതി എന്താണ്, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്ത്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണോ, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അറിയാൻ ഇവിടെ ആര് ആഗ്രഹം പ്രകടിപ്പിക്കാണ്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കാണ്. ഭഗവാൻ എന്താ പറയണപ്പോ? ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. അതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ ശരീരത്തെയാണ് എന്ത് പറയണത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു പുതിയൊരു വാക്ക് പഠിക്കാണ്, ശരീരത്തിന് ക്ഷേത്രം. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തെ നമ്മൾ എന്തെന്ന് പറയും? ക്ഷേത്രം എന്ന് പറയും. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനെ നമ്മൾ എന്ത് പറയും? ക്ഷേത്രജ്ഞൻ എന്ന് പറയും. അപ്പൊ ഭഗവാൻ പരമാത്മാവും ജീവാത്മാവും ഇരിക്കുന്ന ഈ ശരീരത്തിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? ക്ഷേത്രം എന്നാണ് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയണം. ആരാണ് ക്ഷേത്രജ്ഞൻ? ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ആരാണ് ശരീരത്തെ കുറിച്ച് അറിയുന്നത്? ഭക്തൻ. പരമാത്മാവ്. പരമാത്മാവ്. ജീവാത്മാവിനെ അറിയാൻ പറ്റുമോ? ഇല്ല. ജീവാത്മാവിനെ അറിയാൻ പറ്റില്ല. ഒന്നുകൂടി നോക്കാം നമുക്ക്. ഇപ്പത്തൊന്നുകൂടി വായിക്കാം, അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ വരും. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ അർജുനൻ. അർജുനൻ പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം, ജ്ഞാനത്തെ കുറിച്ചും ജ്ഞാനവിഷയത്തെ കുറിച്ചും അറിയാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നത് കാണുന്നില്ല നമ്മള്. എങ്ങനെയാണ്? ഒരു ഗുരുവാണല്ലേ അർജുനൻ. ഇപ്പൊ അർജുനന്റെ ആരാണ്? ഭഗവാൻ ഗുരുവാണ്. ആ ഗുരുവിനോട് വളരെ വിനയത്തോടു കൂടിയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. ഇരിക്കുന്ന നോക്കിയ മുട്ടുമടക്കി കൈ തൊഴുത് ആണ് ഭഗവാൻ ആരോട് അർജുനൻ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം അർജുനന്റെ ഗുരുവാണ് ഭഗവാൻ. ഇപ്പൊ നമ്മള് ഭഗവത്ഗീത 4-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനാര്. ഒരു ഗുരുവിൽ നിന്ന് വിനയത്തോടെയാണ് എന്ത് ചോദിച്ചു മനസ്സിലാക്കേണ്ടത്. അപ്പൊ അർജുനൻ അതെയാണ് ഭഗവാനോടുകൂടെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? ഇവിടെ ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ശരീരത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു എന്ന് ഭഗവാനോട് ഉത്തരം കൊടുത്തു. അടുത്തത് പറയാണ്, തത്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ശരീരം എന്ന് പറയുന്നത് ആ ആത്മാവിന്റെ കർമ്മവേദി, ആത്മാവിന് പ്രവർത്തിക്കാനുള്ള ഒരു വേദിയാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പ്രവർത്തിക്കാനുള്ള വേദിയാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിന് പ്രവർത്തിക്കാനുള്ള വേദി, അതിനാണ് നമ്മൾ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആ ശരീരത്തെ കുറിച്ച് ആത്മാവിന് അറിയാൻ സാധിക്കുമോ? നമുക്ക് പ്രവർത്തിക്കാനുള്ള സ്ഥലത്തെ കുറിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് അറിയണ്ടേ? ഹരേ കൃഷ്ണ. വേണം. അപ്പൊ ആർക്കും അറിയണം ആ ശരീരത്തെ കുറിച്ച്. ആരും അറിയുണ്ടാവും? അറിയുണ്ടാവും അല്ലെ? കാരണം ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനും എന്തറിയണം? ആ ശരീരത്തെ കുറിച്ച് അറിയണം. അപ്പൊ ജീവാത്മാവിനെ ഭൗതികതയിൽ കുടുങ്ങി കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് കിട്ടുന്ന ഒരു വേദി, അതാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തെ കുറിച്ച്, അതായത് ഇപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാല് ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ ജീവാത്മാവ് ആരാണ്? ക്ഷേത്രജ്ഞനാണ് അല്ലെ? പരമാത്മാവ് എങ്ങനെയാ ക്ഷേത്രജ്ഞനാണെന്ന് പറയാൻ കാരണം? ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി. കാരണം ആത്മാവിന് പ്രവർത്തിക്കാനുള്ള കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ആ ശരീരത്തെ കുറിച്ച് ആത്മാവിന് എന്തായാലും അറിയുണ്ടാവും. പരമാത്മാവ് എന്തുകൊണ്ടാണ് ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞത്?
പരമാത്മാവ് ജീവൻ പരമാത്മാവ് എല്ലാ ശരീരത്തെ കുറിച്ചും അറിയും. പരമാത്മാവ് എവിടെയുണ്ട്? നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ശരീരത്തിലുണ്ട്. പരമാത്മാവുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് പരമാത്മാവിന് എന്തറിയാം? നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ ജീവാത്മാവും പരമാത്മാവും രണ്ടുപേരും എവിടെയുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. ജീവാത്മാവും ഉണ്ട് നമ്മുടെ ഉള്ളില്, പരമാത്മാവും ഉണ്ട് നമ്മുടെ ഉള്ളില്. അപ്പൊ ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളാണ് ആര്? ജീവാത്മാവും പരമാത്മാവും എന്ന് വെച്ചാല് ഈ പക്ഷികളില് ഇതിലേത് പക്ഷിയാണ് ജീവാത്മാവ്, ഏത് പക്ഷിയാണ് പരമാത്മാവ്? പഴം കഴിക്കുന്ന പക്ഷി ജീവാത്മാവ്, ആ, പഴം കഴിക്കാതെ നോക്കിക്കൊണ്ട് ഇരിക്കുന്ന പക്ഷി പരമാത്മാവ്. പരമാത്മാവ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. പരമാത്മാവ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ടിരിക്കുന്നതാണ് ആര്? പരമാത്മാവ്. ഈ ജീവാത്മാവാണെങ്കിലോ, ജീവാത്മാവിന് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. ജീവാത്മാവ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവ് പഴങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ചിറകിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു, അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആ പ്രവർത്തികൾ മുഴുവനും സാക്ഷിയായിട്ടാണ് ആരിയ്ക്കുന്നത്? പരമാത്മാവ് ഇരിക്കുന്നത്. അപ്പൊ ഈ ജീവാത്മാവിന്റെ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ? അപ്പൊ ഈ ശരീരത്തിലിരിക്കുന്ന രണ്ട് പക്ഷികള്, അതൊന്ന് ജീവാത്മാവാണ്, ഒന്ന് പരമാത്മാവാണ്. അപ്പോ ഈ ജീവാത്മാവാണെങ്കിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അതിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തൊട്ടടുത്തിരിക്കുന്ന പരമാത്മാവിനെ തിരിഞ്ഞ് ആരും നോക്കുന്നില്ല അല്ലെ? നമ്മൾ ഇന്നലെയും പറഞ്ഞു, പിക്ചറിൽ നമ്മൾ കണ്ട ഓർമ്മയില്ലേ? കൈ നീട്ടി ഭഗവാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതിങ്ങനെ അത് പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടും എവിടെ ഉള്ളതാണ്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് രണ്ടും ഉള്ളത്. നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആ ജീവാത്മാവിനെ എന്തായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം? ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആത്മസാക്ഷാത്കാരം നേടാൻ സഹായിക്കുക എന്നുള്ളതാണ് ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കാവുന്ന ഏറ്റവും വലിയ പ്രവൃത്തി. 3 തരത്തിൽ നമ്മൾ പറഞ്ഞു ആത്മസാക്ഷാത്കാരം നേടാനായിട്ട്. പരമമായ സത്യത്തെ 3 തരത്തിൽ, 3 ഭാവത്തിൽ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്താണ്? ബ്രഹ്മമായിട്ടും, പരമാത്മാവായിട്ടും, ഭഗവാനായിട്ടും. ബ്രഹ്മമായിട്ടും സാക്ഷാത്കാരം നേടാം, പരമാത്മാവായിട്ടും നേടാം, ഭഗവാനായിട്ടും നേടാം. അപ്പൊ ജീവാത്മാവിന് നമുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന, ഒരു മനുഷ്യ ജന്മം കിട്ടിയാല് ആ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? ആ പരമാത്മാവായിട്ട് ജീവാത്മാവിനെ കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ സാക്ഷാത്കാരം ഏതിലാണ്? ബ്രഹ്മമാകാം, പരമാത്മാവാം, ഭഗവാനാവാം. എന്തെങ്കിലും ഒരു സാക്ഷാത്കാരത്തിലേക്ക് അതിനെ നയിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവമത ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ എന്താ പറയുന്നത്? ഹേ ഭാരത വംശജ, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. ഭഗവാൻ അർജുനോട് പറയാണ്. ഇപ്പൊ നീ മാത്രമല്ല, ജീവാത്മാവ് മാത്രമല്ല ക്ഷേത്രജ്ഞൻ, എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണെന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാകാം? ജീവാത്മാവുമാകാം, പരമാത്മാവുമാകാം. ഈ ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചുമുള്ള അറിവാണെന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. ഇനി എന്താ പറയുന്നത് ഇവിടെ? ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാനോട് അരുളി ചെയ്യുന്നു. അപ്പൊ എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. പിന്നെന്താ വ്യത്യാസം പറയുന്നത്? എങ്ങനെയാണ്? ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ അതായത് ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാണെങ്കിലോ എല്ലാ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. സർവ്വ ജീവജാലങ്ങളുടെയും നാനാവിധത്തിലുള്ള ശരീരത്തെ കുറിച്ചും പൂർണ്ണമായ ജ്ഞാനം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. കാരണം 84 ലക്ഷം ജീവഗണങ്ങളിലെ എല്ലാ ജീവാത്മാക്കളിലുള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളുടെ ശരീരത്തെ കുറിച്ചും ആർക്കറിയാം? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാവിനാണെങ്കിലോ താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ ജീവാത്മാവിന് അറിയാൻ പറ്റുള്ളൂ. പരമാത്മാവിന് എല്ലാവരുടെ ശരീര പൂർണ്ണമായ ജ്ഞാനം പരമാത്മാവിനുണ്ടായിരിക്കും.
പിന്നെ ആ ശരീരത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ആ ശരീരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറയാണ്. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. എന്തൊക്കെയാണ് ഈ ശരീരത്തിലുള്ളത്? പഞ്ചമഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത് നോക്കാം, നമുക്ക് ഇതിൽ മനസ്സിലാകും. അപ്പൊ ഏതൊക്കെയാണ് 24 ഈ ശരീരം എന്ന് പറയുന്നത് 24 ഘടകങ്ങളുടെ സമൂഹം. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് ക്ഷേത്രം, കർമ്മക്ഷേത്രം അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് എന്ത് ഈ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന് നമുക്കറിയാം പല വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ നമ്മൾ ഈ ശരീരം കടന്നു പോകുന്നതാണ് അല്ലെ. ജനനം വരുന്നു, വളർച്ച വരുന്നു, സ്ഥിതി വരുന്നു, പ്രത്യുൽപാദനം, ക്ഷയം, മരണം, ഇതൊക്കെ എന്തിനു സംഭവിക്കും? ഈ ശരീരത്തിന് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് അസ്ഥിരമായിട്ടുള്ള എന്നാണ്. ഈ സ്ഥിരമായിട്ടുള്ളതല്ല, ഒരേപോലെ നിലനിൽക്കുന്നതല്ല, അസ്ഥിരമായിട്ടുള്ളതാണ്, ജരാനരകൾ ബാധിക്കുന്നതാണ്. ഇതൊക്കെ ആരെ ബാധിക്കും? ഈ ശരീരത്തിനെ ബാധിക്കും. പക്ഷെ ക്ഷേത്രജ്ഞൻ അങ്ങനെയല്ല, സ്ഥിരമായിട്ടുള്ളതാണ്. ഇതിനൊന്നും ആരെ ബാധിക്കുന്നില്ല? ക്ഷേത്രജ്ഞനെ ബാധിക്കുന്നില്ല. അപ്പൊ എന്തൊക്കെയാണ് ഈ ഇതിൽ വന്നിരിക്കുന്നത്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരുന്നുണ്ട്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്. 5 എണ്ണം. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതാണ് എന്ത് പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതാണ് പഞ്ചമഹാഭൂതങ്ങള്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിട്ടിട്ട് മൂന്നാമത്തെ നോക്കാം നമുക്ക്. ഇന്ദ്രിയങ്ങള്, 10 ഇന്ദ്രിയങ്ങള്. ഏതൊക്കെയാണത്? ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും 10 എണ്ണം. 5 എണ്ണം ജ്ഞാനേന്ദ്രിയവും 5 കർമ്മേന്ദ്രിയവും, 10 ഇന്ദ്രിയങ്ങള്. ജ്ഞാനേന്ദ്രിയം എന്ന് പറയുമ്പോ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയം 5 എണ്ണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയം. പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയം എന്ന് പറയുമ്പോ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം, കർമ്മേന്ദ്രിയങ്ങള്. അപ്പോ 10 ഇന്ദ്രിയങ്ങള്, 5 എണ്ണം ജ്ഞാനേന്ദ്രിയവും 5 എണ്ണം കർമ്മേന്ദ്രിയവും. ആദ്യം പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, 5 എണ്ണായി. പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയം 5 എണ്ണം, കർമ്മേന്ദ്രിയം 5 എണ്ണം. ജ്ഞാനേന്ദ്രിയം കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. കർമ്മേന്ദ്രിയം എന്ന് പറയുന്നത് ശബ്ദം. ശബ്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ഠം, നമ്മുടെ കണ്ഠത്തിനാട്ടോ പറഞ്ഞ ശബ്ദം. കണ്ഠം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ എത്ര എണ്ണായി? 5 എണ്ണം. അപ്പൊ 10 എണ്ണായി. ഇനി നമുക്ക് താഴത്തെ ഏറ്റവും ലാസ്റ്റത്തില് ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം എന്ന് പറയുമ്പോൾ ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം, രസം. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇതാണ് എന്ത് ഇന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. അപ്പൊ 20 എണ്ണായോ? പഞ്ചമഹാഭൂതങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5, 20 എണ്ണായല്ലോ. ഇനി വന്നിട്ട് രണ്ടാമത്തേല് മനസ്സ് ലാസ്റ്റിൽ പറയല്ലേ. മനസ്സ്, പിന്നെ ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇതാണ് എന്ത് 24 മൂലകങ്ങൾ എന്ന് പറയുന്നത്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇത്രയും ഉൾപ്പെട്ടതാണ് എന്ത് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. 24 മൂലകങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. 24 ഘടകങ്ങൾ എന്ന് പറയുന്നത്. കിട്ടിയോ? 24 എണ്ണം. ഹരേ കൃഷ്ണ. കിട്ടി മാതാജി. ഓക്കെ, ഇനി അടുത്തേക്ക് പോകാം നമുക്ക്. ഇനി ഭഗവാൻ ജ്ഞാനം എന്താണെന്ന് പറയാണ്. അർജുനന്റെ ഓരോ കാര്യം. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ജ്ഞാനം എന്താണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്താണ് പറയണത്? അമാനിത്തമതം പീത്തോ അഹിംസ ശാന്തി രാജവം ആചാര്യോപാസനം ശൗചം സൈര്യം ആത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷങ്ക പുത്രധാരാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്താദേശ സേവിത്വം അരതീർജന സംസതി.
അത്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യത. ഭഗവാൻ ഇവിടെ ഇനി ജ്ഞാനം എന്തൊക്കെയാണ് അജ്ഞാനം എന്തൊക്കെയാണെന്ന് പറയുന്നത്. ജ്ഞാനം എന്തൊക്കെയാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാ പറയണത്? വിനയം, ജ്ഞാനത്തിൽ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നത്? വിനയം, നമുക്ക് എന്തുണ്ടായിരിക്കണം? വിനയം ഉണ്ടായിരിക്കണം. ഗർവ് ഉണ്ടാവാൻ പാടില്ല. അഹിംസ ഉണ്ടാവണം. പിന്നെ ക്ഷമ ഉണ്ടാവണം. പിന്നെ ലാളിത്യം ഉണ്ടായിരിക്കണം. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിക്കണം. ശുചിത്വം ഉണ്ടായിരിക്കണം. സ്ഥൈര്യം എന്ന് വെച്ചാല് ആത്മീയമായ ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടാവണം. നമ്മളത് മുന്നിലേക്ക് പോകാനുള്ള ദൃഢനിശ്ചയം, അതാണ് സ്ഥൈര്യം. അത് നമുക്ക് ഉണ്ടാകണം. ആത്മസംയമനം പാലിക്കാനായിട്ട് സാധിക്കണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് അനാസക്തരായിരിക്കണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി പാടില്ല. നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല. മിഥ്യാഹങ്കാരമില്ലായ്മ, മിഥ്യാഹങ്കാരം പാടില്ല. നമ്മള് എന്താ പറയാ, മിഥ്യാഹങ്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഥ്യയായിട്ടുള്ള ഒരു അഹങ്കാരം, ഈ പ്രപഞ്ചം മുഴുവനും എനിക്ക് നിയന്ത്രിക്കാനുള്ളതാണ്. അതായത് ഞാനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഞാനില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല, അങ്ങനെയൊക്കെ നമ്മുടെ ഒരു അഹങ്കാരം ഉണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങള്, അതായത് ഞാനാണ് എല്ലാത്തിന്റെയും നാഥൻ ഞാനാണ്. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് മുഴുവൻ, ഇപ്പൊ ഞാൻ വീടുണ്ടാക്കിയത് എന്റെയാണ്, ഇതെല്ലാതും എന്റെയാണ് എന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ, അതാണ് മിഥ്യാഹങ്കാരം. ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്ന് നശിച്ചു, എല്ലാം നശിക്കാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുക. മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, ജനന മരണത്തെ കുറിച്ച്, വാർദ്ധക്യത്തെ കുറിച്ച്, രോഗം, നമുക്ക് ഈ പറഞ്ഞ 4 കാര്യങ്ങളിലെ ജന്മ, മൃത്യു, ജരാവ്യാധി, ഈ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം നമുക്ക് ഉണ്ടാവാം. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ജനന മരണങ്ങൾ ഉണ്ടാകും, ജരാനരകൾ ബാധിക്കും, വാർദ്ധക്യം അതായത് ജനാനരകൾ നമ്മളെ ബാധിക്കും, രോഗം നമുക്ക് ബാധിക്കും. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഈ പരിണാമങ്ങളെ കുറിച്ചുള്ള ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, അപ്പൊ ഇത് നമുക്ക് സംഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കാം. വൈരാഗ്യം എന്ന് വെച്ചാൽ വിരക്തി. നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട്, നമ്മളെ ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ തരുന്ന വസ്തുക്കളോടുള്ള ആസക്തി ഇല്ലാകുക, വിരക്തി ഉണ്ടാകുക, അതാണ് വൈരാഗ്യം. മക്കൾ, ഭാര്യം, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അതെന്താണ് അർത്ഥാക്കുന്നത്? മക്കളോടും ഭാര്യയോടും ഗൃഹത്തിനോടൊക്കെ മുക്തി ഉണ്ടാകുന്ന വെച്ചാൽ അവരൊക്കെ ഉപേക്ഷിക്കാൻ എന്നല്ല അർത്ഥാക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, പക്ഷെ എങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്? അവരുടെ അടുത്ത് എല്ലാവരോടും നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു, പക്ഷെ ആസക്തി ഇല്ലാതെ ചെയ്യുന്നു, അനാസക്തരായിട്ട് ചെയ്യുന്നു. നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യും, പക്ഷെ നമുക്ക് അതിനോട് എന്തുണ്ടാവില്ല? ആസക്തരായിരിക്കില്ല. നമ്മൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മളിപ്പോ നമ്മൾ ചെയ്യുന്നത് എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്ത് പോകും, പക്ഷെ ആരോട് നമുക്ക് എന്തുണ്ടാവില്ല? കൂടുതൽ നമുക്ക് അമിതമായിട്ടുള്ള ഒരു ആസക്തി ഉണ്ടാവില്ലേ? അതില്ലാതെ ചെയ്യും. അതിനാണ് അവിടെ പറയുന്നത് മുക്തി. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ ഒരേപോലെ കാണാം. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനിലെ സ്ഥിരമായിട്ട് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി ഉണ്ടാവാം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് പറയുന്ന ആളുകളാണെങ്കിൽ, അതായത് സത്സംഗമാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കും. അല്ലാത്ത സംഘത്തിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കുന്നു. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിച്ചറിയുക. ഇതെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതൊക്കെ എന്താണ്? അജ്ഞാനമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജ്ഞാനത്തിൽ വരുന്നതാണ്. ഇതല്ലാത്ത കാര്യങ്ങളെല്ലാം എന്തിൽ വരും? അജ്ഞാനത്തിൽ വരുന്നതാണ്. മാതാജി, മറ്റേ ലിങ്ക് കിട്ടുന്നില്ല. ഇവിടെയാണോ പരീക്ഷ? ഹരീഷ് മാതാജി, ഇവിടെയാണോ എക്സാം? ഇവിടെയാണോ?
ഗ്രൂപ്പിൽ നോക്കിക്കോളും മാതാജി, ലിങ്ക് അവിടെ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ. മറ്റേ കിട്ടുന്നില്ല ആ ലിങ്ക്. നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞത്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളാണ് ഇത്. ജന്മ മൃത്യു ജരാവ്യാധി. നമുക്കറിയാം, ജനിച്ചാൽ നമ്മൾ മരിക്കുന്നു, നമുക്ക് ജരാനരകൾ ബാധിക്കും, അതേപോലെ തന്നെ വ്യാധികൾ ഉണ്ടാകും, നമുക്ക് അസുഖങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊന്നും ആരുടെ കയ്യിലല്ല? നമ്മുടെ കയ്യിലല്ല. ഇത് പ്രകൃതി നിയമമാണ്. ഇതൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ഈ ജന്മ മൃത്യു ജരാവ്യാധികളിലൂടെ കടന്നു പോയേ പറ്റൂ ഈ ഭൗതിക ലോകത്തില് നമ്മൾ നിൽക്കുമ്പോ. ഇപ്പൊ നമ്മുടെ ഈ പ്രകൃതിയുടെ നിയമങ്ങളാണത്. ഇപ്പൊ നമ്മള് എന്താണ്, നമ്മുടെ ശരീരത്തിന് പല വിധത്തില് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ശരീരം ഇപ്പൊ കാണല്ലേ, ഈ ഒരു ആക്ട്രസ് ആണിത്. ഇവരെ നമ്മള് ആദ്യം എങ്ങനെയാണ് നമ്മൾ ആ ശരീരത്തില് നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ ഒക്കെ കാണും. പിന്നെ അത് കഴിയുമ്പോൾ എന്താണ്, ജരാനരകൾ ബാധിക്കുന്നതിനനുസരിച്ച് നമുക്ക് ശരീരത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ ശരീരം എന്താണ്, ഭൗതിക ശരീരമാണ്. ഈ ശരീരത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് മാത്രമേ അത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലാത്തുള്ളൂ. നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം എന്ന് വെച്ചാൽ ശുചിത്വം. നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ശുചിത്വം എന്ന് പറയുന്നത്. ആ ശൗചം 2 തരത്തിലുണ്ട്. ബാഹ്യമായ ശൗചവും ആന്തരികമായ ശൗചവും. 2 തരത്തില് ശുചിത്വം ഉണ്ട്. ആഭ്യന്തരവും ബാഹ്യമായിട്ടുള്ള ശൗചം. ബാഹ്യ ശൗചം നമുക്ക് എന്തുകൊണ്ട് ചെയ്യാം? കുളി കൊണ്ട് നിറവേറ്റാനായിട്ട് സാധിക്കും. ബാഹ്യമായിട്ടുള്ള ശൗചം കുളിച്ച് നമുക്ക് ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. ആന്തരികമായിട്ടുള്ള ശൗചത്തിന് നമ്മൾ എന്ത് വേണം? കൃഷ്ണ സ്മരണ. നിരന്തരം ഭഗവാനെ സ്മരിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഇതിനുള്ള ഉപാധി. നമുക്ക് ബാഹ്യമായ ശൗചം നമുക്ക് കുളിയിലൂടെ നിറവേറ്റാം. ആന്തരികമായിട്ടുള്ള ശൗചത്തിന് നമുക്ക് നിരന്തരം ഭഗവാന്റെ സ്മരണയും ഭഗവാന്റെ നാമജപത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആന്തരികമായ ശൗചം നടത്താനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ ക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിലെ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ ആന്തരിക ശൗചം കൊണ്ട് സാധിക്കും. അപ്പൊ അവിടെ ആര് വന്നിരിക്കും? ഭഗവാൻ വന്നിരിക്കും. അപ്പൊ ആന്തരിക ശൗചം എന്ന് പറഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യാം? മഹാമന്ത്ര ജപത്തിലൂടെയും നിരന്തരം ഭഗവത് സ്മരണയിലൂടെയും ചെയ്യാൻ സാധിക്കുന്നത്. ആ പ്രക്രിയയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിപടലങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഈ പ്രക്രിയ കൊണ്ട് സാധിക്കും. ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? പരമാത്മാവ്. പക്ഷെ ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. പിന്നെ അതേ സമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? ഭഗവാനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? ഋഷികേശൻ എന്ന് പറയും. പിന്നെ ഭഗവാൻ എന്നാലും എന്തില്ല? ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ഭഗവാൻ. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? ഋഷികേശൻ എന്ന് പറയും. സകല ജീവജാലങ്ങളെയും നിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് എല്ലാവരുടെ പിതാവാണ് ഭഗവാൻ. എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരോടും അനാസക്തനാണ് ഭഗവാൻ. നമ്മുടെ അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അതേപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണ്? നമ്മളോട് അനാസക്തനാണ് ഭഗവാൻ. മാത്രമല്ല ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. ഈ 3 ഗുണങ്ങളുടെ നാഥനുമാണ് ഭഗവാൻ. ഈ യജമാനനാണ് ഭഗവാൻ. ഈ 3 ഗുണങ്ങളുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ഭഗവാൻ. ആ ഗുണങ്ങളുടെ അതീതനാണ് ആര്? ഭഗവാൻ എന്ന് പറയും. 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളുടെ അതീതനായതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? നിർഗുണൻ എന്ന് പറയും. ഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് നിർഗുണൻ അല്ലെങ്കിൽ ഗുണാതീതൻ എന്ന് നമ്മൾ ഭഗവാനെ പറയും.
ജ്യോതിഷാമപി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും ഭഗവാനാണ്, അറിയേണ്ടതും ഭഗവാനെയാണ്, അറിവിന്റെ ലക്ഷ്യവും ആരാണ്? ഭഗവാനാണ്. സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നത് ആ പരമപുരുഷൻ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ച് അറിവും ഭഗവാനാണ്. അറിവിന്റെ ലക്ഷ്യവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമപുരുഷനായിട്ട് കുടികൊള്ളുന്നു. പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ആ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കറിയാലേ, എന്താണ് പറഞ്ഞ, സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, ഇതൊക്കെ ആരാണ് പ്രദാനം ചെയ്യുന്നത്? ഭഗവാനാണെന്ന് പറഞ്ഞു. മാത്രമല്ല ആ ബ്രഹ്മജ്യോതി, നമ്മള് ആത്മീയ ലോകങ്ങളെല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. എന്തിലൂടെ? ബ്രഹ്മജ്യോതിയിലൂടെ. ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശമാണ്. അപ്പൊ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? ഇരുട്ടില്ല. അവിടെ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അവ്യക്തമായിട്ടുള്ളതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അവ്യക്തമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. പക്ഷെ ഭഗവാൻ അവ്യക്തമാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് അവ്യക്തൻ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതമായതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ഇനി ഭൗതിക പ്രകൃതിയില് ഇതുവരെയുള്ള എല്ലാവർക്കും മനസ്സിലായോ? ഇപ്പൊ സമയം കിട്ടില്ല, ക്ലാസ് കിട്ടില്ല. സ്പീഡാണ് പാഠം. ഒത്തിരി മനസ്സിലായോ? മനസ്സിലായി മാതാജി. പിന്നെ അടുത്തിൽ എന്താ പറയണത്? പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യോ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അപ്പൊ ഇവിടെ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാണ് ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത് നമുക്ക്? ഈ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് പ്രകൃതിയുടെ ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്ന പറയുന്നത്. അപ്പൊ ഈ ജീവാത്മാവ് ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോ എങ്ങനെയാണ്? അത് ആനന്ദമയനാണ്. പിന്നെന്താണ് പറഞ്ഞത്? നിർഗുണനാണ്. ഒന്നും ആരെ ബാധിക്കുന്നില്ല? ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ആ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുടെ ഗുണങ്ങൾ ആരെ സ്വാധീനിക്കും? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ, ഭൗതിക പ്രപഞ്ചത്തിലേക്ക്, പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ഈ ജീവാത്മാവിനെ ഈ 3 ഗുണങ്ങൾ സ്വാധീനിക്കും. ആ ഗുണങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് നമ്മളെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഏത് ഗുണമാണോ നമ്മളിൽ വരേണ്ടത് ആ ഗുണം നമ്മളെ സ്വാധീനിക്കും. ഇപ്പൊ നമ്മൾ ചിലപ്പോ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ചിലപ്പോ നമ്മളെ സത്വഗുണം സ്വാധീനിക്കാം, ചിലപ്പോ നമ്മളെ രജോ ഗുണം സ്വാധീനിക്കാം, ചിലപ്പോ നമ്മളെ തമോ ഗുണം സ്വാധീനിക്കാം. 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അപ്പോ ഈ ഗുണങ്ങൾ സ്വാധീനിച്ച ആ ഗുണത്തിനനുസരിച്ച് നമുക്ക് എന്ത് വരും? ഒരു സ്വഭാവം രൂപീകരിക്കും. അപ്പൊ ജീവാത്മാവിന് അവിടെ റോള് വരുന്നില്ല. ഈ ഗുണം സ്വാധീനിക്കും. അപ്പൊ ആ ഗുണത്തിനനുസരിച്ച് ഒരു സ്വഭാവം നമുക്ക് രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? പ്രവർത്തികൾ ചെയ്യും. അപ്പൊ യഥാർത്ഥത്തിൽ ആ പ്രവർത്തികൾ ചെയ്യുന്നത് എന്ത് കാരണമാണ്? പ്രകൃതിയുടെ ത്രിഗുണം കാരണങ്ങളാണ്. ജീവാത്മാവിന്റെ സ്വഭാവം എല്ലാം അവിടെ വരുന്നത് ആ ത്രിഗുണങ്ങൾ ഏതാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ സ്വഭാവം വരുന്നതും പ്രവർത്തികൾ വരുന്നതും. ഇപ്പൊ ത്രിഗുണങ്ങള് ജീവാത്മാവ് പരമാത്മാവിനോട് ചേർന്നിരിക്കുന്നത് നമ്മൾ ജനിക്കുന്നതിന് മുൻപാണ് അല്ലെ മാതാജി? നമ്മൾ ജനിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറ്റിലിരിക്കുമ്പോഴോ? നമ്മളെ ഉള്ളില് അപ്പൊ തന്നെ രൂപം കൊള്ളുന്നുണ്ട് മാതാജി ഒക്കെ. ഓക്കെ.
അപ്പൊ ഭഗവാനെ കാണുന്നുണ്ടെന്നല്ലേ പറയണത്. അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞ ജീവാത്മാവ് ഈ പ്രകൃതിയിലേക്ക്, അതിപ്പോ നമ്മൾ മനസ്സിലാക്കുക, ഈ ജീവാത്മാവ് ഇങ്ങോട്ട് വന്നു, ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വന്നു. പ്രകൃതിയിലേക്ക് വരുമ്പോ ജീവാത്മാവിനെ സത്വഗുണം സ്വാധീനിച്ചു. പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ജീവാത്മാവിനെ സത്വഗുണം സ്വാധീനിച്ചു. അപ്പൊ സത്വഗുണം സ്വാധീനിക്കുമ്പോ സത്വഗുണത്തിന്റെ പ്രത്യേകതകൾ എന്താണോ അതാണ് ആര് കാണിക്കുന്നത്? ആ ജീവാത്മാവ് കാണിക്കുന്നത്. അപ്പൊ ആ സത്വഗുണത്തിൽ ഇരിക്കുന്ന വ്യക്തി ഒരു ശാന്ത സ്വഭാവിയായിരിക്കും, ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, എല്ലാവരോടും ഒരു വിനയഭാവമൊക്കെ കൈക്കൊള്ളുന്ന വ്യക്തിയാണെങ്കിൽ ജീവാത്മാവ് എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? ആ സത്വഗുണത്തിന്റെ സ്വഭാവം അതാണ്. അപ്പൊ ആ രീതിയിലായിരിക്കും ആരുടെ പ്രവൃത്തി വരുന്നത്, ആരുടെ സ്വഭാവം വരുന്നത്? ആ ജീവാത്മാവിന്റെ സ്വഭാവം വരുന്നത്. അതായത് ആ ശരീരം പ്രവർത്തിക്കുന്നത് ആ രീതിയിൽ പ്രവർത്തിക്കും. സാത്വികമായ രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ച് ഫലം ലഭിക്കുന്നു. ഇനി ആ ജീവാത്മാവിനെ രജോ ഗുണമാണ് സ്വാധീനിക്കുന്നതെങ്കിൽ എന്താണ്? ഭയങ്കര ദേഷ്യായിരിക്കും, കോപമായിരിക്കും, അത്യാഗ്രഹമായിരിക്കും, ഓരോ കാര്യങ്ങളോട് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അങ്ങനെയായിരിക്കും ആര് പ്രവർത്തിക്കുന്നത്? ആ ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. കാരണം അതിന്റെ സ്വാധീനിച്ചിരിക്കുന്നത് രജോ ഗുണമാണ്. അപ്പൊ ആ രജോ ഗുണത്തിന്റെ സ്വഭാവം എന്തോ അതനുസരിച്ചായിരിക്കും നമ്മുടെ രജോ ഗുണത്തിന്റെ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. അതനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ചാണ് നമ്മുടെ എന്ത് വരുന്നത്? പിന്നത്തെ പ്രവർത്തികളും സ്വഭാവമൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. നേരെ മറിച്ച് നമ്മളെ തമോ ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നതെങ്കിലോ ആ തമോ ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവം നമ്മൾ രൂപീകരിക്കും. അതനുസരിച്ച് നമുക്ക് പ്രവർത്തികൾ വരും. അപ്പൊ നമ്മൾ ചെയ്യുന്നതെല്ലാം എങ്ങനെയായിരിക്കും? തമോ ഗുണത്തിൽ അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും, പിന്നെന്താണ്, എല്ലാം നിഷിദ്ധ സ്വഭാവങ്ങളായിരിക്കും. അങ്ങനെ എല്ലാവരെയും നിഷേധിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അതൊക്കെ ആയിരിക്കും ആര് വരുന്നത്? തമോ ഗുണത്തിലുള്ളവർ വരുന്നത്. അപ്പൊ ഇതെല്ലാതും ആ ജീവാത്മാവിന് എങ്ങനെയാണ്? അപ്പൊ ജീവാത്മാവ് വരുമ്പോ ശുദ്ധനാണ്. പക്ഷെ അതിനെ ഈ ഗുണങ്ങൾ ഏതെങ്കിലും അതിനെ സ്വാധീനിക്കുമ്പോ അതിനനുസരിച്ചാണ് പിന്നെ ജീവാത്മാവിന്റെ പ്രവർത്തികൾ വരുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തികൾ വരും. അങ്ങനെയാണ് പിന്നെ നടക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? അപ്പോ ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ട്. അതായത് ഈ പ്രകൃതിയുടെ നിയമങ്ങൾ ബാധിക്കാൻ ആര് ബാധ്യസ്ഥനായിട്ട് മാറും? ഈ ജീവാത്മാവ് ബാധ്യസ്ഥനായിട്ട് മാറും. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമ്മൾ വീണ്ടും നല്ല പ്രവർത്തികൾ ചെയ്ത നല്ല രീതിയിലും, അല്ലെങ്കിൽ ചീത്ത പ്രവർത്തികൾ ചെയ്ത അതിനനുസരിച്ച് നമുക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. അപ്പൊ ഈ 84 ലക്ഷം ജീവഗണങ്ങളില് ഏതില് വേണമെങ്കിലും വന്നിട്ട് നമുക്ക് ജന്മം എടുക്കാം. മനുഷ്യനാവാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, ഇഴജന്തുക്കളാകാം, പിന്നെ അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കുന്നതോ കരയിൽ ജീവിക്കുന്നതോ ഏത് രീതിയിൽ വേണമെങ്കിലും വന്നിട്ട് നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ എങ്ങനെയാ വരുന്നത്? പൂർവ്വജന്മ കർമ്മം അനുസരിച്ച്, നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ചാണ് നമ്മളെ ഈ ഒരു ജന്മം, അടുത്ത ജന്മം നമ്മളെ തീരുമാനിക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ സ്വഭാവം വരുന്നതും എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്നതനുസരിച്ച് തന്നെയാണ്. ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നുള്ളതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പൊ നമ്മള് ഒരു മനുഷ്യരുടെ ജന്മം കിട്ടി, മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, പ്രവർത്തികൾ മുഴുവൻ മൃഗത്തിന്റെ പ്രവർത്തികളാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ആ മനുഷ്യജന്മം കൊണ്ട് ഒരു ഉപകാരം ഇല്ല എന്നുള്ളത് ഭഗവാൻ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരാണ്? നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് അടുത്ത ശരീരം നമുക്ക് എന്തിനെ കിട്ടും? അടുത്ത ശരീരം നമുക്ക് മൃഗത്തിന്റെ ശരീരം കിട്ടും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ആ മനുഷ്യ ശരീരം കിട്ടിയിട്ടും നമ്മൾ പ്രവർത്തിക്കുന്നത് ഒരു മൃഗത്തിന്റെ പോലെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്ത ശരീരം ആ ജീവാത്മാവിന് വരുമ്പോ ഏത് ഗുണത്തിലാണ് പോകുണ്ടാവുക? തമോ ഗുണത്തിലായിരിക്കും പോകുക. അല്ലെങ്കിൽ താഴ്ന്ന യോനി, മൃഗങ്ങളുടെ യോനിയിൽ വന്നിട്ടായിരിക്കും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി നേരെ മറിച്ച് ഒരു മൃഗമായിട്ട് ജന്മം എടുത്തു. അപ്പൊ നമ്മൾ ഈ ചെയ്തതിന്റെ പ്രവൃത്തിയായിട്ട് നമ്മൾ മൃഗമായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ എന്തായി? അവിടെ ആ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചു. മൃഗമായിട്ട് ജന്മം എടുത്ത് അവിടെ ഫലം അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ സീറോ ബാലൻസ് ആണ്. പിന്നെ അതിനൊന്നുമില്ല. കാരണം എന്താണ്? മനുഷ്യന് മാത്രമാണ് എന്തുള്ളത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളുള്ളത്. മൃഗങ്ങൾക്ക് അതില്ല. അവർക്ക് അത് ചെയ്താൽ അത് കഴിഞ്ഞു. അപ്പൊ ആ മൃഗമായിട്ട് ജന്മം എടുത്തു, അത് അനുഭവിക്കാനുള്ളത് മുഴുവൻ അത് അവിടെ അനുഭവിച്ചു. അത് കഴിഞ്ഞ് അതിനടുത്ത ജന്മം എന്ത് കിട്ടാം? അതിനേക്കാളും ഉയർന്ന ജന്മം അതിന് കിട്ടാം. മനുഷ്യർക്ക് നമ്മൾ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ താഴോട്ട് പോകാം, മുകളിലോട്ടും പോകാം. മൃഗങ്ങളാണെങ്കിലോ അതിന് അടുത്ത ജന്മത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച്. ആ കർമ്മങ്ങൾ എങ്ങനെയാ വരുന്നത്? ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം, ഈ ഭൗതിക തൃഷ്ണ എന്ന് വെച്ച ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങൾ മൂലം നമുക്ക് ഈ ജീവാത്മാവിന് ചിലപ്പോ ദേവനായിട്ട് മാറാം, മനുഷ്യരായിട്ട് മാറാം, വന്യമൃഗമായിട്ട് ജന്മമെടുക്കാം, പക്ഷിയായിട്ടോ പുഴുവായിട്ടോ ജലജന്തുവായിട്ടോ പുണ്യാത്മാവായിട്ടോ മൂട്ടയായിട്ട് പോലും എന്ത് സാധിക്കും? ജന്മമെടുക്കാനായിട്ട് സാധിക്കും. അപ്പോ
ഈ ഭൗതിക തൃഷ്ണയുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അതിന്റെ പ്രേരണ മൂലം ഈ ജീവാത്മാവിനെ ദേവന്മാരാകാം, മനുഷ്യരാകാം, വന്യമൃഗങ്ങളാകാം, പക്ഷിയായിട്ടോ പുഴുവായിട്ടോ ജലജന്തുവായിട്ടോ പുണ്യാത്മാക്കളായിട്ട് മുട്ടയായിട്ടോ ഒക്കെ എന്ത് വരും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനത്താലാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ സിസ്റ്റം ഇതിങ്ങനെ നമുക്ക് ചക്രം പോലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഏത് രൂപമെടുത്താലും അതിന്റെ ആധിപത്യം ആർക്കാണ്? ജീവാത്മാവ് കരുതാണ് തനിക്കാണെന്ന് കരുതുന്നു. പക്ഷെ ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്താലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ ജീവാത്മാവിന്റെ വിചാരം എന്താണ്? താനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ജീവാത്മാവ് കരുതുന്നു. അപ്പൊ ഇതിങ്ങനെ ഓരോ രൂപത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുന്നില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ച്, അവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലായിട്ടുള്ളവർക്ക്, വിശദമായിട്ട് അറിഞ്ഞവർക്ക് എന്ത് സാധിക്കും? മോക്ഷം ലഭിക്കും. അപ്പൊ പ്രകൃതിയെ കുറിച്ച് അറിയണം, ജീവാത്മാവിനെ കുറിച്ച് അറിയണം, ത്രിഗുണങ്ങളെ കുറിച്ച് അറിയണം, ഇവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയണം. അപ്പൊ എന്ത് കിട്ടും? മോക്ഷം. അവർക്ക് നിശ്ചയമായിട്ട് മോക്ഷം ലഭിക്കുന്നു. മാത്രമല്ല ഇപ്പോഴത്തെ അവസ്ഥ അവരെന്തായാലും അവർക്ക് എന്താണ്? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കാരണം വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ത്രിഗുണങ്ങളെ മറികടക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പൊ നമുക്ക് വീണ്ടും എന്ത് വരില്ല? ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തദാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടങ്ങളായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? പ്രകൃതി സൃഷ്ടമായ ശരീരം, ഈ ഭൗതിക പ്രകൃതിയെ, നമ്മുടെ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ചാണ് നമ്മുടെ ശരീരം രൂപം കൊള്ളുന്നത്. ആ പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരമാണ് നമ്മളെ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ആത്മാവല്ല ഇതൊന്നും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നവൻ. കാരണം നമ്മളെ ഈ പ്രവർത്തികൾ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിച്ചില്ലേ, ഒരു ശരീരമാകുന്നു രഥം, ആ രഥത്തിലിരിക്കുന്ന ആത്മാവ്. പക്ഷെ അതിനെ കൊണ്ടുപോകുന്നത് ആരാണ്? ശരിക്കും ഇന്ദ്രിയങ്ങളാണ് കൊണ്ടുപോകുന്നത്. അപ്പോ ഈ ശരീരമാണ് എന്ത് ചെയ്യുന്നത്? എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനെന്ന് ഇവിടെ പറയുന്നു. യഥാ പ്രകാശയത്യേകം കൃഷ്ണം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി യഥാ തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ ഈ സൂര്യൻ വിശ്വം മുഴുവനും പ്രകാശം നൽകുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ഈ ജീവാത്മാവ് ആ ശരീരത്തിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. എങ്ങനെയാണ്? അതിന്റെ അവബോധം കൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ശരീരത്തില് ജീവാത്മാവ്, നമുക്കറിയാലോ, ശരീരത്തിൽ ജീവാത്മാവ് ഇല്ലെങ്കിൽ എന്ത് സംഭവിച്ചു? നമുക്ക് അല്ലെ? പിന്നെ ആ ശരീരം ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പൊ ആ ശരീരത്തിൽ ജീവാത്മാവ് ഉണ്ട് നമുക്ക് അറിയുന്നത് കൊണ്ടാണ്, അവബോധം കൊണ്ടാണ് അറിയാൻ സാധിക്കുന്നത്. അവബോധം അത് നല്ല അവബോധാകാം, ചീത്ത അവബോധാകാം. പക്ഷെ ആ അവബോധം കൊണ്ടാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ ശരീരത്തില് ജീവാത്മാവ് ഉണ്ടെന്നുള്ളത്. എപ്രകാരമാണ് സൂര്യൻ വിശ്വത്തിൽ വെളിച്ചം വരുത്തുന്നത്, അതുപോലെ തന്നെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ അവബോധം എന്താവാം? നല്ല രീതിയിലുള്ള അവബോധാകാം, അല്ലാത്തതുമാകാം. അതിനൊരു ഉദാഹരണം നമുക്കിവിടെ പറയുന്നത്, ഒരു കത്തി, ഒരു ഡോക്ടറുടെ കയ്യിലും ഒരു കത്തി ഉണ്ട്, ഒരു കള്ളന്റെ കയ്യിലും ഒരു കത്തി കൊടുത്തു കഴിഞ്ഞാല് ആ ഡോക്ടർ ആ കത്തി എന്തിനു വേണ്ടി ഉപയോഗിക്കും? ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ആ കള്ളൻ ആ കത്തി എന്ത് ഉപയോഗിക്കും? ഒരു വ്യക്തിയുടെ ജീവൻ എടുത്ത് സ്വർണവും പണം അപഹരിക്കാൻ ഉപയോഗിക്കും. രണ്ടുപേരുടെ അവബോധം രണ്ടു തരത്തിലാണ് ഉപയോഗിക്കുന്നത്, അല്ലെ? ആ ശരീരത്തിൽ ഇരിക്കുന്ന ജീവാത്മാവ് അവബോധം എന്ന് പറയുന്നത് രണ്ടു തരത്തിൽ. അപ്പൊ ഈ അവബോധം ആരെ സ്വാധീനിക്കുന്നു? നമ്മളെ സ്വാധീനിക്കുന്നു. അപ്പൊ ഈ അവബോധം നല്ല രീതിയിലുള്ള അവബോധമാണെങ്കിൽ നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ചീത്ത പ്രവർത്തികൾ ചെയ്യും. അപ്പൊ ഒരു ഡോക്ടറുടെ കയ്യിൽ കത്തി കിട്ടിയാല് അത് എന്തിനു വേണ്ടി ഉപയോഗിക്കും? ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും. കള്ളന്റെ കയ്യിൽ കിട്ടിയാലോ കത്തി, അത് ഒരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ കത്തി ഉപയോഗിക്കുന്നത്.
ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷാ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനെ കുറിച്ചും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയാം. ശരീരം എന്ന് വെച്ചാൽ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവരും ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് മനസ്സിലാക്കുക. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയാം. അപ്പൊ നമുക്ക് ഇതിന് എന്ത് മനസ്സിലായി? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കണം. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് നമുക്ക് അറിയണം. അങ്ങനെ അറിയാൻ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്നു, ക്ഷേത്രജ്ഞനെ കുറിച്ച് ശരീരത്തെ അറിയുന്നവരാ ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയാം. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മറികടക്കാനുള്ള പ്രക്രിയ അത് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नितान गौरव प्रमानंदे. हरि हरि बोल. हरे कृष्ण. क्वेश्चंस നോക്കാം. മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട് ഉണ്ട്. ഈ സത്വഗുണം പറയുന്നത് നല്ല ഗുണമല്ലേ? അപ്പൊ അതിനെ മറികടക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട് മാതാജി, വരൂട്ടോ. നമുക്ക് നാളത്തെ അധ്യായത്തിൽ വരും. ഓക്കെ. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പറഞ്ഞത്? ചോദിച്ചത് എന്തൊക്കെയാണ്? പ്രകൃതി, അറിയാൻ ആഗ്രഹം. ക്ഷേത്രജ്ഞൻ, പ്രകൃതി, പിന്നെ വിഷയീഭവിക്കുന്ന ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് അല്ലെ? അല്ലെ? പുരുഷൻ. ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ചോദിക്കുന്നത്. ഭഗവാൻ അതിനെന്തൊക്കെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു? ക്ഷേത്രം എന്നാൽ ഈ ശരീരം, ശരീരത്തെ കുറിച്ച് അറിയുന്നവർ ക്ഷേത്രജ്ഞൻ ശരീരത്തെ അറിയുന്ന ആത്മാവ്, ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ച് അറിവാണ് ജ്ഞാനം. ക്ഷേത്രജ്ഞൻ വെച്ച് ശരീരത്തെ അറിയുന്ന ആത്മാവ് മാത്രല്ല, ഭഗവാനും ക്ഷേത്രജ്ഞനല്ലേ? ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. അത്ര മതി. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാനെ ക്ഷേത്രജ്ഞന്മാരെ കുറിച്ചും പിന്നെ പ്രകൃതിയെ കുറിച്ചും അറിയുന്നതാണ് ജ്ഞാനം. ാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. ഇനി ഓരോന്നോരോന്ന് പറഞ്ഞു പോകും. സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ, പരമാത്മാവ്. ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിൽ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങള്, 10 ഇന്ദ്രിയങ്ങള്, സൂക്ഷ്മ തന്മാത്രകള്, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അതായത് 5 പഞ്ചഭൂതങ്ങൾ 5 എണ്ണം, ഇന്ദ്രിയങ്ങൾ 10 എണ്ണം, ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങൾ. അപ്പൊ 3 ഗുണങ്ങൾ ഒന്നാക്കിയിട്ടാണ് പറയണത്. ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ വന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ മാലിന്യം എങ്ങനെ സാധിക്കുന്നത്? ഭക്തിയോഗത്തിലൂടെ, ഹരിനാമ സങ്കീർത്തനം, ശ്രവണം, കീർത്തനം, സത്സംഗം, എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നിവയിലൂടെ മനസ്സിലെ മാലിന്യങ്ങൾ. അതിൽ 2 സെന്റൻസ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് എന്താണ്? ഭഗവാന്റെ സ്മരണ, കൃഷ്ണസ്മരണ, പിന്നെ ഭഗവാന്റെ നാമജപം, കൃഷ്ണ മഹാമന്ത്ര ജപം, സ്മരണ. ഇതിലൂടെ നമുക്ക് എന്ത്